മൂന്നാം ക്വാർട്ടർ അവസാനിക്കുമ്പോൾ സ്കോർ 2-2 തുല്യതയിൽ. ഒരു ഘട്ടത്തിൽ ഇന്ത്യ 2-1 ലീഡ് ചെയ്തു. അവിടെ നിന്ന് 2-2 ആകുന്നു. നാലാം ക്വാർട്ടറിൽ ഇന്ത്യ അപ്പാടെ തകർന്നു പോകുന്ന ഒരു കാഴ്ച. വിശകലനം ചെയ്യാൻ ഞാൻ ആളല്ല, പക്ഷേ വിശകലനം ചെയ്യാൻ നമ്മോടൊപ്പം നമ്മുടെ ഇന്ത്യൻ കോച്ചും ശ്രീജേഷിൻ്റെ മെൻറ്ററുമൊക്കെ ആയ ജയകുമാർ സാറുണ്ട്. സാർ, ഇന്നത്തെ കളിയുടെ പ്രത്യേകത, ഇന്നത്തെ കളി എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി? അത് എല്ലാവരും പറയുമ്പോഴേ നമ്മൾ ഏറ്റവും കൂടുതൽ പെനാൽറ്റി കോർണർ വഴങ്ങിയാണ് ഈ മത്സരം അടിയറ വെച്ച് എന്ന് ഞാൻ പറയുമ്പോൾ സാർ അത് സമ്മതിക്കുമോ? ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഇന്ന് ബെൽജിയമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ആ പോയിന്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാരണം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ പെനാൽറ്റി കോർണറാണ് നമ്മൾ ബെൽജിയത്തിന് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആ പെനാൽറ്റി കോർണറിൽ നിന്നാണ് നമുക്ക് ആദ്യത്തെ 30 സെക്കൻഡിൽ കളി തുടങ്ങി, ആദ്യ 30 സെക്കൻഡ്സിൽ ഫസ്റ്റ് പെനാൽറ്റി കോർണർ ബെൽജിയം കൺവേർട്ട് ചെയ്യും. അത് തന്നെയാണ് ഇന്ത്യക്ക് ആദ്യം കിട്ടിയ ആടി. പക്ഷേ ഇന്ത്യ അതിൽ നിന്ന് തിരിച്ചു വന്നു. അതേ ഇതിൽ തന്നെ നമ്മൾ തിരിച്ച് ഹർമൻപ്രീത് സിംഗിന് പെനാൽറ്റി കോർണർ കിട്ടുന്നു, നമ്മൾ തിരിച്ചടിക്കുന്നു. ആ അപ്പോഴത്തേക്കും നമ്മുടെ ആ ടീമിന്റെ ശരിക്കുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫുൾ അറ്റാക്ക് എടുത്താണ് കളിക്കുന്നത്. കാരണം നമുക്ക് നോക്കൗട്ടാണെന്ന് അറിയാം, നമുക്ക് ഇതിനകത്ത് ഡ്രോ കൊണ്ട് കാര്യമില്ല, ജയിച്ചേ പറ്റുള്ളൂ. ഡ്രോ ചെയ്ത് ഡ്രോ വന്നു കഴിഞ്ഞാൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് പോകും. പക്ഷേ ഇന്ന് നമ്മൾ ആ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും നമ്മൾ ഷോർട്ട് പാസസ്, ഫോർവേഡ് പാസസ് ഇതെല്ലാം വെച്ചിട്ട് നല്ല ഒരു സ്റ്റൈലിഷ് ഹോക്കി, അറ്റാക്കിംഗ് ഹോക്കി ആണ് നമ്മൾ കളിച്ചത്. അതുപോലെ ബെൽജിയത്തിന്റെ 11 പ്ലെയേഴ്സും ഡിഫൻസിൽ നിർത്തി നമ്മൾ കളിപ്പിച്ചു. അത് ഇന്നത്തെ കളി വാച്ച് ചെയ്താൽ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ ആ ആദ്യത്തെ ക്വാർട്ടറിൽ അവരുടെ 11 പ്ലെയേഴ്സും അവരുടെ ഡിഫൻസിൽ, അവരുടെ ഹാഫിൽ നിന്ന് അവർ ഇന്ത്യയെ പിടിക്ക എങ്ങനെ ചെറുത്ത് നിർത്തണം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യ അത് ശരിക്കും മുതലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഒരു കൃത്യമായിട്ടും രണ്ടാമതൊരു ലീഡെടുക്കാനായിട്ട് മന്ദീപ് സിംഗിലൂടെ ആ ഒരു ഫീൽഡ് ഗോൾ കിട്ടി. ആ ഫീൽഡ് ഗോൾ കിട്ടിയപ്പം കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയി. ശരിക്കും നമ്മുടെ ഡിഫൻസിൽ നമ്മൾ മാൻ ടു മാൻ മാർക്കിങ്ങും പ്ലസ് സോണൽ മാർക്കിംഗ് ഇത് കളിക്കണം. കൂടാതെ ബെൽജിയം പോലെയുള്ള ഒരു ടീമിൻ്റെ അടുത്ത് നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ഡബിൾ ഡിഫൻസ് വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. ഈ ഡബിൾ ഡിഫൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു മാൻ ടു മാൻ മാർക്കിംഗ് സോണൽ മാർക്കിംഗ് പോരാ, അതിൻ്റെ കൂടെ അഡീഷണൽ ഡിഫൻസ് നമുക്ക് വരണം. കാരണം ഒരാളെ ഡോണ്ട് ചെയ്ത് എലിമിനേറ്റ് ആയാൽ നെക്സ്റ്റ് നമ്മൾ എങ്ങനെയാണോ തിരമാല കടലിൽ നിന്ന് വരുന്നത്, അതുപോലെ ആയിരുന്നു നമ്മുടെ ഡിഫൻസ് ആ ഫസ്റ്റ് ക്വാർട്ടറിലും സെക്കൻഡ് ക്വാർട്ടറിലും നമ്മൾ കളിച്ചത്. കൃത്യമായിരുന്നു നമ്മുടെ പ്ലാനിങ് എല്ലാം. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ മന്ദീപ് സിംഗിനും അതുപോലെ വിവേകനാണെന്ന് തോന്നുന്നു, ഒരു 2 ഓപ്പൺ നെറ്റ് കിട്ടി. അതുകൂടെ നമ്മൾ ആ സെക്കൻഡ് ഹാഫിൽ സ്കോർ ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ കളിയുടെ പിക്ചർ തന്നെ വേറൊരു രീതിയിലേക്ക് നമ്മൾ പോവുമായിരുന്നു. അതിൽ ബെൽജിയം ശരിക്കും സെക്കൻഡ് ഹാഫും തേർഡ് ഹാഫും നമ്മൾ ശരിക്കും നമ്മൾ നോക്കിയാൽ നമുക്കറിയാം അവർ വളരെ സ്പീഡ് കുറച്ചു. രണ്ട് ടീമും വളരെ സേഫ് ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾ കയറാതെ ആ ഒരു കളിയാണ് സെക്കൻഡ് ഹാഫിലും ഈ തേർഡ് ക്വാർട്ടറിലും നമ്മൾ കളിച്ചത്. കൃത്യമായിട്ടുള്ള അങ്ങോട്ടും നമ്മളാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഷോർട്ട് പാസസ് ആണ് കളിച്ചത്. അതുപോലെ കൂടുതലും ബോൾ പൊസിഷൻ ഇന്ത്യയാണ് എടുത്തത്. എന്നിട്ട് പോലും നമുക്ക് ഈ അടിയറവ് പറയേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതുപോലെ അവർക്ക് ഏകദേശം 13 പെനാൽറ്റി കോർണർ കിട്ടി. അത് മാത്രമല്ല, വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ട്രാക്ക് ഫ്ലിക്കർ അലക്സാണ്ടർ ഹെൻറിക്കാണ് അവരുടെ ഈ അയാളെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇന്ന് ആ ഒരു തോൽവി വരില്ലേ. കാരണം ഈ അലക്സാണ്ടർ ഹെൻറിക്കിനും അറിയാം ശ്രീജേഷ് ഏതൊക്കെ ആംഗിളിൽ നിന്ന് അദ്ദേഹത്തിന് ബ്ലോക്ക് ചെയ്യും എന്നുള്ളത് കൃത്യമായിട്ട് അവരും സ്റ്റഡി ചെയ്തിട്ടാണ് വരുന്നത്. ശ്രീജേഷിനെ നല്ലപോലെ പഠിച്ചെങ്കിൽ മാത്രമേ ശ്രീജേഷ് ഈ പറയുന്ന ആംഗിളുകളിലൊക്കെ അവർക്ക് ബോൾ അടിക്കാനും പറ്റുള്ളൂ. പക്ഷെ നമ്മളുടെ ഡീപ്പ് ഡിഫൻസ് ശരിക്കും നല്ലപോലെ കളിച്ചു, പിടിച്ചു നിർത്തി. അതിലെ നമുക്ക് ഈ തോൽവി പറയേണ്ടി വന്നതിന് ഒരു കാരണം ഇന്നത്തെ നമ്മുടെ ക്യാപ്റ്റൻ മൻപ്രീത് സിംഗ് തന്നെയാണ്. കാരണം അൺനെസസറി ആയിട്ട് ഇങ്ങനത്തെ ഒരു സെമി ഫൈനൽ ഒളിമ്പിക്സ് പോലെയുള്ള ഒരു കോമ്പറ്റീഷനിൽ നമ്മളെ ലാസ്റ്റ് ക്വാർട്ടറിലെ ഒരു ഗ്രീൻ കാർഡ് വാങ്ങിക്കുവാന്ന് പറയുന്നത് അത് നമ്മുടെ ടീമിന്റെ ആ ഓൾറെഡി നമുക്ക് ഡിഫൻസ് സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു മെയിൻ ആളാണ്. ഈ അറ്റാക്കിനെയും ഡിഫൻസിനെയും ലിങ്ക് ചെയ്യുന്ന ഒരു
പ്ലേ മേക്കറാണ് മൻപ്രീത്. ആ മൻപ്രീതാണ് ഗ്രീൻ കാർഡ് കാണിച്ച് 2 മിനിറ്റ് വെളിയിലോട്ട് പോകുമ്പോഴാണ് അവർക്ക് കൺസിക്യൂട്ടീവ് ആയിട്ട് പെനാൽറ്റി കൗണ്ടർ കിട്ടിയത്. അത് മാത്രമല്ല, കിട്ടിയ പെനാൽറ്റി കൗണ്ടറിൽ നമ്മളെ ഒരാൾ ജമ്പ് ഔട്ടായി ഒരു ഡിഫൻഡർ, എന്നിട്ട് പോലും നമ്മൾ ആ പെനാൽറ്റി കൗണ്ടർ ശ്രീജേഷും അമിതും ചേർന്ന് നമ്മളെ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെനാൽറ്റി കൗണ്ടർ ഫുള്ളായിട്ട് ഇന്ന് അവരുടെ ആ 2 പെനാൽറ്റി കൗണ്ടർ വെച്ച് ബാക്കി പെനാൽറ്റി കൗണ്ടർ അത്രയും അമിതും ശ്രീജേഷിന്റെ ഒരു കോമ്പിനേഷൻ, ഡിഫൻസിന്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു നമ്മൾ ഇന്ന് കണ്ടത്. അതിൽ അവർ സക്സസ് ആയി എന്നുള്ളതാണ്. പക്ഷേ ഈ പെനാൽറ്റി സ്ട്രോക്ക് ഒരു അൺനെസസറി ആയിട്ട് കിട്ടിയ ഒരു പെനാൽറ്റി സ്ട്രോക്കാണ്. അത് ശരിക്കും നമ്മൾ റൂൾ വെച്ച് നോക്കുകയാണെങ്കിൽ അമ്പയർ ചെയ്ത് തെറ്റെന്നേ ഞാൻ പറയൂ. റൂൾ അനുസരിച്ച് ആ പെനാൽറ്റി സ്ട്രോക്ക് കൊടുക്കാനായിട്ട് ഒരു ന്യായവുമില്ല, നമുക്കത് അംഗീകരിക്കാനും പറ്റത്തില്ല. പക്ഷേ ഇന്ത്യ ഒരു മിസ്റ്റേക്ക് ചെയ്തു, ആവശ്യമില്ലാതെ ഒരു വീഡിയോ റെഫറലിന് പോയി, നമുക്കത് വീഡിയോ റെഫറൽ പിന്നെ കൊടുക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ചാൻസ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് രണ്ടാമതൊരു ചലഞ്ച് ചെയ്യാനും പറ്റാത്ത ഒരു അവസരം. അത് നമ്മുടെ ഇന്നത്തെ ഒരു ഭാഗ്യക്കുറവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ആദ്യത്തെ ആ 8 മിനിറ്റിൻ്റെ അകത്തുള്ള 3 ഗോള്, കാരണം അവരൊരു ഗോളടിച്ചു, നമ്മൾ 2 ഗോള് തിരിച്ചടിച്ചു, ആ ഒരു ലീഡ് നമ്മൾ അങ്ങനെയും മെയിൻറ്റെയിൻ ചെയ്ത് ലാസ്റ്റ് ക്വാർട്ടറിൽ പിടിച്ചു നിന്നിരുന്നെങ്കിൽ, കാരണം നമ്മുടെ വനിതകൾ ഇന്നലെ ചെയ്തതുപോലെ ഓസ്ട്രേലിയയുമായിട്ട് 1 ഗോളടിച്ച് ജയിച്ചു നിന്നത് ആ ടെമ്പോ അങ്ങനെ അവർ കീപ്പ് ചെയ്തു, അതുപോലെ ഇവരൊന്ന് പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഫൈനലിൽ കടക്കാമായിരുന്നു. പക്ഷേ നമുക്ക് ഈ 5-ാമത്തെ ഗോൾ, അത് സ്വാഭാവികമായിട്ട് നോക്കൗട്ട് ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഹോക്കിയിലൊരു റൂളുണ്ട്, നമുക്ക് തോറ്റു നമുക്ക് വേണമെങ്കിൽ ഗോൾ കീപ്പറെ വെളിയിലെടുത്തിട്ട് അതിന് പകരം നമുക്കൊരു പ്ലെയറിനെ നമുക്ക് ഇറക്കാം. പക്ഷേ ഇന്ന് കോച്ച് ചെയ്തതെന്ന് വെച്ചാൽ ലാസ്റ്റ് 4 മിനിറ്റ് ആയപ്പോൾ ശ്രീജേഷിനെ വെളിയിലെടുത്തു, ഓൾറെഡി നമ്മൾ പോട്ടു നിൽക്കുകയാണ്, പിന്നെ നമുക്ക് ഡ്രോയെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നമുക്ക് പിടിക്കാനായിട്ട് പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ശ്രീജേഷിനെ മാറ്റിയിട്ട് ഒരു അറ്റാക്കറെ കൂടെ ഫ്രണ്ടിലോട്ട് വിട്ടത്. പക്ഷെ അത് ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെനാൽറ്റി കൗണ്ടർ പോലും ലാസ്റ്റ് ക്വാർട്ടറിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു പെനാൽറ്റി കൗണ്ടറെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കളി വീണ്ടും നമുക്ക് കൂടുതൽ ആവേശത്തിലോട്ടും നമുക്ക് ഈ സ്കോർ കുറയ്ക്കാമായിരുന്നു. ചിലപ്പോൾ ഡ്രോയിൽ തന്നെ കളി തീർന്നേക്കും. നമുക്ക് 10 മിനിറ്റ് എന്ന് പറയുന്നത് നല്ല സമയമുണ്ട് ഹോക്കിയെ സംബന്ധിച്ചിടത്തോളം. 2-2 പെനാൽറ്റി കൗണ്ടർ മതി 2 ഗോളിൽ നമുക്ക്, കാരണം ബെൽജിയത്തിന്റെ ഗോൾ കീപ്പർ ശ്രീജേഷിനെ അത്രത്തോളം ഉയർന്നിട്ടുള്ള ഒരു ഗോൾ കീപ്പർ അല്ല. അതുപോലെ നമ്മുടെ ഹർമൻപ്രീത് കിട്ടിയ പെനാൽറ്റി കൗണ്ടർ നമുക്ക് 5-ാമത് കിട്ടിയ 3-ാമത്തെ ക്വാർട്ടറിൽ കിട്ടിയ ആ പെനാൽറ്റി കൗണ്ടറും കൂടെ നമ്മൾ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇന്നത്തെ കളിയുടെ റിസൾട്ട് മാറുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ശരിക്കും നമ്മുടെ ഒരു ഡേ അല്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ കൂടുതൽ മിസ്റ്റേക്ക് ചെയ്യുന്ന ആളായിരിക്കും തോൽവി സംഭവിക്കുന്നത്. ഇന്ന് ഇന്ത്യ അത് തന്നെയാണ് നമുക്ക് സംഭവിച്ചത്. എന്തായാലും ജയകുമാർ സർ, യൂറോപ്യൻ ചാമ്പ്യന്മാർ അവര് അവരുടെ കളി അവസാന ക്വാർട്ടറിൽ പുറത്തെടുക്കുന്നത് കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം തന്നെ ഈ ഒളിമ്പിക്സിൽ അലക്സാണ്ടർ ഹെൻഡ്രിക്കിൻ്റെ 14 ഗോൾ, അത് 14 എണ്ണം പറഞ്ഞ ഗോളായിരുന്നു എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. സാർ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മികച്ച ട്രാക്ക് ഫ്ലിക്കർ ആരാണ് ഈ ഒളിമ്പിക്സിൽ എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പേരല്ലേ ഹെൻഡ്രിക്സിൻ്റെത്? അതെ, ഞാൻ അതാണ് ഇന്നലത്തെ നമ്മുടെ ചർച്ചയിൽ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അലക്സാണ്ടർ ഹെൻഡ്രിക്കിനെ നമ്മൾ അയാളുടെ പെനാൽറ്റി കോർണർ ട്രാക്ക് നമ്മൾ പിടിച്ചു നിർത്താൻ സാധിച്ചാൽ നമ്മൾ ജയിക്കും, 100% ജയിക്കും എന്നുള്ളതിന് യാതൊരു മാറ്റവും വേണ്ട. പക്ഷെ അവര് വളരെ ബുദ്ധിപൂർവമാണ് അലക്സാണ്ടർ ഹെൻഡ്രിക്കിനെ അവർ ഓരോ ക്വാർട്ടറിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോലും ഇന്ന് ഇറക്കിയത്. കാരണം അവർക്കറിയാം സെക്കൻഡും തേർഡ് ക്വാർട്ടറും വളരെ സൂക്ഷിച്ച ടീം കളിക്കുള്ളൂ, അറ്റാക്ക് വളരെ കുറച്ച് നമ്മൾ ഇന്ത്യയുടെ ഡീക്ക് അകത്തോട്ട് വരുന്നുള്ളൂ. പക്ഷെ ലാസ്റ്റ് ക്വാർട്ടറിൽ അവർ ഓൾ ഔട്ട് അങ്ങ് കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് അലക്സാണ്ടർ ഹെൻഡ്രിക്കിനെ ശരിക്കും അവർ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം വേൾഡിലെ ബെസ്റ്റ് ട്രാക്ക് ഫ്ലിക്കർ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് ഗോൾ കീപ്പറാണ് ഇപ്പോഴത്തെ നിൽക്കുന്നത്, സമാസമം നിൽക്കുക. അപ്പൊ ശ്രീജേഷിനെ ശരിക്കും കൺഫ്യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഗോൾ അടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർ ശരിക്കും മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് നമുക്ക് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇനി എന്തായാലും ഇന്ത്യ വെങ്കല മെഡൽ മത്സരത്തിലേക്ക് കളിക്കും, അവിടെ ഈ പിഴവുകൾ പറ്റാതിരിക്കട്ടെ. 41 വർഷത്തിന് ശേഷം ഒരു വെങ്കല മെഡലെങ്കിലും ഇന്ത്യ തിരിച്ച് കൊണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരട്ടെ, പഴയ ഹോക്കി പ്രതാപത്തിലേക്ക് ഇന്ത്യ എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി ജയകുമാർ സർ. എനിക്ക്
എനിക്ക് അതിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, 1972 മ്യൂണിക് ഒളിമ്പിക്സിലാണ് നമുക്ക് ബ്രോൺസ് മെഡൽ കിട്ടിയത്. ആ ബ്രോൺസ് മെഡൽ അന്നും നമുക്കൊരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു, നമ്മുടെ മാനുവൽ ഫെഡറിക്സ്. അതെ, അതുപോലെ ഇപ്രാവശ്യവും ഈ ഒരു ബ്രോൺസ് മെഡൽ ഒരു മലയാളി സാന്നിധ്യത്തിലൂടെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും ഇന്ത്യൻ ടീമിന് വേണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. താങ്ക് യു സോ മച്ച് സാർ. അത് എപ്പോഴും ഉണ്ടാവും, ഇന്ത്യക്ക് ഞങ്ങളുടെ എല്ലാ പ്രചോദനവും സപ്പോർട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. നമുക്ക് ഇനിയും ഹോക്കിയിൽ ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാളെ വനിതാ മത്സരം കൂടിയുണ്ട്, അതിൻ്റെ കാര്യം കൂടി ഒന്ന് ചർച്ച ചെയ്തിട്ട് സാറിനെ ഞാൻ വിട്ടേക്കാം. ഇന്ത്യ അർജൻറ്റീനയെ നേരിടുകയാണ് നാളെ, അതിൻ്റെ ഒരു എന്താണ് പ്രവചനം കൂടി നമ്മൾ ഇന്നലെ വളരെ കറക്റ്റായിട്ട് സാറ് പറഞ്ഞു, അതുപോലെ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ നാളെ നമുക്ക് ഫൈനലിൽ ഇന്ത്യയെ കാണാമായിരുന്നു. എന്തായാലും അത് സംഭവിച്ചില്ല, വനിതകൾക്കത് സംഭവിക്കാതിരിക്കട്ടെ പിഴവുകളൊന്നും, അവർ ഫൈനലിൽ എത്തട്ടെ. സാറിൻ്റെ അഭിപ്രായം കൂടി. ഇന്ത്യൻ വിമൺ ടീമിനെ കുറിച്ച് പറഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ മെൻ ടീം ഓസ്ട്രേലിയയായിട്ട് തോറ്റതിന് ശേഷം നമ്മുടെ ഒരു തിരിച്ചു വരവ് അതൊരു വിമൺ ടീമിനൊരു വലിയൊരു പ്രചോദനമായി അങ്ങ് മാറി. അതുകൊണ്ട് ആ ഒരു പ്രചോദനം അവരുടെ ലാസ്റ്റില് അയർലൻഡുമായിട്ടും സൗത്ത് ആഫ്രിക്കയായിട്ടും കളിച്ച ആ കളിയുടെ ജയം ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയെന്നല്ല, ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് തന്നെ മാറ്റി ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് നമ്മൾ ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നത്. ക്വാർട്ടർ ഫൈനലിൽ വന്നത് വേൾഡിലെ തന്നെ ഏറ്റവും നല്ല ടീമായ ഓസ്ട്രേലിയ, എല്ലാവരും പേടിക്കുന്ന ഒരു ഓസ്ട്രേലിയയാണ് നമ്മൾ 1-0 നമ്മൾ തോൽപ്പിച്ചത്. തോൽപ്പിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ ക്രെഡിറ്റ് ആ മൊത്തം എൻ്റെ ഇന്ത്യൻ ടീമിനും ആ അവരെ ട്രെയിൻ ചെയ്ത അവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ കൊടുക്കണം. കാരണം അവരുടെ ഫിറ്റ്നസ് ലെവലായാലും ശരി, ടാക്ടിക്കൽ സൈഡായാലും ശരി, ടെക്നിക്കൽ സൈഡായാലും ശരി, അവരുടെ ഗെയിം പ്ലാൻ ആയാലും ശരി, അത് അവരന്ന് ശരിക്കും നമ്മൾ ആ ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ കണ്ടു എങ്ങനെയാണ് ഇന്ത്യ യൂട്ടിലൈസ് ചെയ്തത്. അതേ കളി തന്നെയാണ് അർജന്റീനയായിട്ട് കളിക്കുമ്പോഴും നമ്മൾ ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു ജയത്തിൻ്റെ ആ ഒരു മെന്റൽ സ്ട്രെങ്ത് അതോടുകൂടി ഇന്ത്യ കളിക്കുകയും, ഞാൻ ഈ ഇന്ന് വീണ്ടും പറയുകയാണ്, നമ്മളെ ഗുർജിത് കവറിന് പെനാൽറ്റി കോർണർ ഇവര് നമ്മുടെ ഫോർവേഡ് ലൈൻ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇന്ന് വേൾഡിലെ ഒരു നമ്പർ 1 ഒരു ട്രാക്ക് ഫ്ലിക്കറായി മാറിയിരിക്കുകയാണ് വിമൻസ് സൈഡിൽ ഗുർജിത് കവർ. ആ ഗുരു കവറിന് മാക്സിമം പെനാൾട്ടി കൗണ്ടർ കിട്ടുകയാണെങ്കിൽ നമുക്ക് നാളെ അർജന്റീനയെയും അടിച്ച് നമുക്ക് ഫൈനലിൽ ചരിത്രം കുറിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ഡിഫൻസ് സൈഡിൽ നമ്മുടെ ഇന്ത്യയുടെ ഡീപ് ഡിഫൻസ് രണ്ടുപേരും അതുപോലെ ഗോൾ കീപ്പറും നല്ല ഫോമിലാണെങ്കിൽ നാളെ അർജന്റീന നമ്മുടെ ഗോൾ പോസ്റ്റിലോട്ട് ഗോൾ അടിക്കൂല, നമുക്കത് കൂടുതൽ പിടിച്ചു നിർത്താനാവും, നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും റാണിയും സംഘവും ചരിത്രം സൃഷ്ടിക്കട്ടെ ടോക്കിയോയിൽ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി ജയകുമാർ സാർ. താങ്ക് യു.